പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഒരു കഥയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സാറേ കഥ പറഞ്ഞാട്ടെ. ഇന്നത്തെ കഥയുടെ പേരാണ് മരണ വീട്ടിലെ കാരിസൻ. അത് കൊള്ളാലോ, പുതിയ കഥയാണല്ലോ. പുതിയൊരു കഥയാണ്. അതായത് ഒരിടത്തൊരു കാരിസൻ ഉണ്ടായിരുന്നു. ആ നാട്ടിലെ ഏറ്റവും പേര് കേട്ട ഒരു ധനാഢ്യനായിരുന്നു ഈ കാരിസൻ. എന്നിട്ട് കേട്ടെ കേട്ടെ. അദ്ദേഹം തൊട്ടടുത്തുള്ള ആരെങ്കിലും മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളോ അദ്ദേഹത്തിൻ്റെ പണിക്കാരോ ആരെങ്കിലും മരിച്ചാൽ മരണം അറിയിച്ച് അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ആളുകളെത്തും. അദ്ദേഹം കാരീസനല്ലേ? അതെ, അദ്ദേഹം കാരിസനായതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് അവരുടെ ബന്ധുക്കൾ എത്തുന്നത്. കേട്ടെ സാറേ. അദ്ദേഹം ഈ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കില്ല. കേട്ടെ സാറേ. അദ്ദേഹം പകരം അദ്ദേഹത്തിൻ്റെതായ ഒരു അധികാര വടി വേലക്കാരൻ്റെ കയ്യിൽ കൊടുത്തുവിടും. എന്നിട്ട് വേലക്കാരൻ അവിടെ ചെന്ന് ഈ മരണ വീട്ടിൽ ചെന്ന് വടി എല്ലാവരും കാണുക വെക്കും. എന്തിനാ സാറേ? അദ്ദേഹം പറയും കാരിസൻ വന്നിട്ടില്ല, പകരം അദ്ദേഹം ഒരു അധികാര വടി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന് പകരമാണ് ഈ വടി ഇവിടെ എത്തിച്ചിരിക്കുന്നത് പറയും. അയ്യടാ, നല്ല കാഴ്ച. എന്നിട്ട് എന്തായി? അവസാനം കാരിസ്ഥന്റെ ഭാര്യ മരിച്ചുപോയി. എല്ലാരും എത്തിയോ? അതല്ലേ രസം, ആരും എത്തിയില്ല. കാരിസ്ഥൻ വന്ന് നോക്കിയപ്പോൾ വീടിന് ചുറ്റും വടി മാത്രം, വടി മാത്രം. കൂട്ടുകാരെ, ഇപ്പൊ കൂട്ടുകാർക്ക് എന്ത് മനസ്സിലായി? സാറേ എനിക്ക് മനസ്സിലായി. എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? അതെ, നമ്മൾ കൊടുക്കുന്നതേ നമുക്കെപ്പോഴും തിരിച്ചു കിട്ടൂ.